നോർത്ത് ഈസ്റ്റിലെ വിശേഷങ്ങളുമായി ജോസ് വണ്ടർലസ്റ്റ് ഒഡീസി. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ വാച്ച് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ പോകുന്നത് ഷില്ലോങ്ങിൽ നിന്ന് 50 കിലോമീറ്റർ അകലെയുള്ള പ്രൂട്ട് വാട്ടർഫോളിലേക്കാണ്. അതായത് ഷില്ലോങ്ങിൽ നിന്ന് സോഹ്ര ഡയറക്ഷനിൽ പോകുമ്പോഴാണ് ഈ വാട്ടർഫോൾ. ഇതുവരെയും ഇതൊരു ഹിഡൻ വാട്ടർഫോൾ ആയിരുന്നു. കഴിഞ്ഞ 2021 സെപ്റ്റംബറിലാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി ഇത് തുറന്നു കൊടുത്തത്. അപ്പോൾ നമ്മൾ കാലത്ത് 7 മണിക്ക് ഓപ്പൺ ചെയ്യും, വൈകുന്നേരം 5 മണിക്കുള്ളിൽ നമ്മൾ പുറത്തേക്ക് വരണം. ഇവിടെ കുക്കിംഗ് ഒന്നും പറ്റില്ല. 30 രൂപയാണ് ടിക്കറ്റ്. നമ്മൾ അവിടെ നിന്നൊരു 1 കിലോമീറ്ററോളം നടന്ന് വരണം. അത് ഇത്തിരി കയറ്റമൊക്കെ ഉണ്ട്. ഇതാണ് പ്രൂട്ട് വാട്ടർഫോൾ. നമ്മൾക്ക് സുന്ദരമായ വാട്ടർഫോളാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇങ്ങോട്ട് വരുമ്പോൾ. അപ്പോൾ ഇതൊരു പ്രൈവറ്റായിട്ട് വില്ലേജേഴ്സ് വെള്ളമെടുക്കാനൊക്കെ മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാട്ടർഫോളാണ്. പ്രത്യേകിച്ച് കഥകളൊന്നും പുറത്ത് വന്നിട്ടില്ല ഈ ഫോളിനെ കുറിച്ച്. ഏറ്റവും ലേറ്റസ്റ്റ് വാട്ടർഫോളാണ് മേഘാലയയിലെ. എല്ലാ വർഷവും പുതിയ പുതിയ വാട്ടർഫോൾസൊക്കെ വരും. അപ്പോൾ അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വാട്ടർഫോളാണിത്. നല്ല ഭംഗിയായിട്ടാണ് ഇവിടുത്തെ വോക്ക് വേ ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, വെള്ളത്തിൻ്റെ കളർ കണ്ടോ, പച്ച കളറിൽ നല്ല കിടക്കാച്ചി വാട്ടർഫോളാണിത്. നിങ്ങൾ ഇതിൻ്റെ സൗന്ദര്യം ഒന്ന് ആസ്വദിച്ച് നോക്കി. എന്ത് രസമാണല്ലേ. ഇവിടെയൊക്കെ ഒന്ന് വന്ന് കാണാനായിട്ടൊക്കെ കിട്ടുന്ന ഭാഗ്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഈ ബ്യൂട്ടിഫുൾ വാട്ടർഫോൾസ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മേഘാലയ വിസിറ്റ് ചെയ്യുമ്പോൾ ഈ വാട്ടർഫോൾ വന്ന് കാണണം. ഡിസംബർ ജനുവരി സമയത്ത് വന്നാലാണ് ഇത്ര മനോഹരമായ ബ്യൂട്ടിഫുൾ വാട്ടർഫോൾസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെല്ലാവരും ഇത് വന്ന് കാണണം എന്നാണ് എനിക്ക് ആഗ്രഹം. അതുപോലെ തന്നെ കാണാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയാണ് എൻ്റെ ഈ വീഡിയോ. ഞങ്ങളിവിടെ അങ്ങോട്ട് ക്യാമ്പ് ചെയ്ത കാരണം, ഇന്നലെ രാത്രി വന്ന് ക്യാമ്പ് ചെയ്ത കാരണം ഞങ്ങൾ ആദ്യമേ വാട്ടർഫോൾസിൽ കയറി. അത് കാരണം തിരക്കൊന്നും ഇല്ലാതെ, ക്രൗഡൊന്നും ഇല്ലാതെ ഞങ്ങൾ പേഴ്സണൽ വാട്ടർഫോൾ പോലെ ഇതൊക്കെ അങ്ങോട്ട് കണ്ട് ആസ്വദിച്ച് ക്യാമറയിൽ പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ള വലിയ സന്തോഷമുണ്ട്. തിരിച്ചു നടക്കാൻ അത്ര താല്പര്യമില്ലെങ്കിൽ തന്നെയും തിരിച്ചു നടന്നേ മതിയാവൂ. എന്തായാലും നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.